നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു വശ്യകർമ്മത്തെക്കുറിച്ചാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ, അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ തമ്മിൽ എന്തെങ്കിലും പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പിണക്കങ്ങളൊക്കെ മാറി നല്ല ഒരു അടുപ്പമുണ്ടാകാൻ വേണ്ടി ചെയ്യുന്ന ഒരു വശ്യകർമ്മം. ഇത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണ്. ഏതൊരു സമയത്തും ഈ ഒരു കർമ്മം നമുക്ക് ചെയ്യാവുന്നതാണ്. മാന്ത്രിക കർമ്മങ്ങളിൽ വശ്യതയ്ക്ക് വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതും രണ്ടുപേരെ തമ്മിൽ ഇണക്കാൻ സാധ്യമാകുന്നതുമായ പലവിധ കർമ്മങ്ങളും വശ്യത്തിലുണ്ട്. 60-ൽ പരം സാധനങ്ങൾ ഉപയോഗിച്ച് വശ്യകർമ്മം ചെയ്യാവുന്നതാണ്. ഇതൊരിക്കലും ദുരുപയോഗം ചെയ്യരുത്. ഇതൊരാളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം, അല്ലെങ്കിൽ ഇതൊന്ന് ഒരു അറിവിലേക്ക് മാത്രം നിങ്ങൾ കേൾക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. പണ്ട് മുതലേ ഈ ഒരു കാര്യം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് വശ്യത. അതായത് ഒരാളെ തന്നിലേക്ക് ആകർഷിക്കപ്പെടുക. ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ, അവർ എപ്പോഴും നല്ല മധുരമായ സംഭാഷണങ്ങൾ മുഖേന ഓരോരുത്തരെ പ്രീതിപ്പെടുത്തുക, അതല്ലെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക. അതൊരു വശ്യതയാണ്. അതുപോലെ തന്നെയാണ് ഇതും. രണ്ടുപേരെ തമ്മിൽ ഇണക്കാൻ, പിണക്കങ്ങളൊന്നുമില്ലാതെ ഇവർ ഒന്നിക്കാൻ, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു വശ്യകർമ്മം ഉപയോഗിക്കാം. ഇത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയാണ്. മാന്ത്രികത്തിൽ അനേകം വശ്യസാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വശ്യപ്രയോഗങ്ങൾ ഉണ്ട്. രണ്ടുപേരെ തമ്മിൽ പിണക്കങ്ങളൊക്കെ അകറ്റി അവരെ രണ്ടുപേരെ തമ്മിൽ ഇണക്കുവാൻ വേണ്ടിയിട്ടാണ് കൂടുതലും വശ്യപ്രയോഗങ്ങൾ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ട്, നമുക്കെന്തെങ്കിലും തടസ്സങ്ങൾ നേരിടുന്ന സമയത്ത് ആ ഒരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടുവാൻ പണവശ്യം, അതുപോലെ തന്നെ ആൾക്കാരെ വശ്യപ്പെടുത്തുക, ഇങ്ങനെ പല വിധത്തിലുള്ള വശ്യകർമ്മങ്ങളുണ്ട്. നമുക്ക് ഇത് അറിയുക, അല്ലാതെ ആർക്കും പരീക്ഷിക്കാനോ അതല്ലെങ്കിൽ ഈ ഒരു അറിവിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ഈ ഒരു കാര്യം ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് ചെയ്യണമെന്നൊരിക്കലും പറയുന്നില്ല. ആരും ഈ ഒരു കാര്യം പരീക്ഷിക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് ചിലരോട് ചില ഇഷ്ടങ്ങളുണ്ടാകും, ചിലരോട് ഒരുപാട് അടുത്ത ബന്ധങ്ങളുണ്ടാകും. പക്ഷേ ക്രമേണ അത് അകലുന്നതായി കാണുവാൻ സാധിക്കും. ആ ഒരു സമയത്ത് ഈ രണ്ട് വ്യക്തികളെ തമ്മിൽ ഒന്നിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ അവർ തമ്മിൽ പഴയതുപോലെ സ്നേഹത്തോട് പെരുമാറുവാൻ വേണ്ടിയിട്ട് ഈ ഒരു വശ്യകർമ്മം ഉപയോഗിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഒരു ജോലിക്കാര്യത്തിന് പോവുകയാണ്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിന് പോവുകയാണ്, അതിലൊരു തടസ്സങ്ങളും വരാതെ എല്ലാം ഭംഗിയായി നടക്കുവാൻ വേണ്ടിയിട്ട് നമുക്കൊരു വശ്യകർമ്മം ചെയ്യാവുന്നതാണ്. മറ്റുള്ളവരുടെ പ്രീതി നേടുവാൻ, മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് തൻ്റെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു കർമ്മം നമുക്ക് ചെയ്യാം. ഇത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യം ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നമുക്കിതിനായി ആവശ്യം ഒരു 2 പേപ്പറാണ്. വെള്ള പേപ്പർ എടുക്കാം, വരയുള്ള പേപ്പർ എടുക്കാം, ഏത് പേപ്പറായാലും കുഴപ്പമില്ല. അപ്പോൾ ആദ്യം നമ്മൾ 2 പേപ്പർ എടുക്കണം. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് മൺചിരാതാണ്. ഇപ്പോൾ മൺചിരാതില്ലാത്തവർ ഒരു ചെറിയ വിളക്കായാലും മതി. അതുപോലെ തന്നെ മൺചിരാത് നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ പൂജാ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുന്ന കടയിൽ മൺചിരാത് വാങ്ങാൻ കിട്ടും. അവിടുന്നൊരു മൺചിരാത് വാങ്ങി വയ്ക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് കല്ലുപ്പാണ്. ഈ കല്ലുപ്പ് ഉപയോഗിച്ചാണ് ഇങ്ങനെ ഒരു കർമ്മം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കല്ലുപ്പിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഒരുപാട് വശ്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടും മാന്ത്രിക കർമ്മങ്ങൾക്കും വേണ്ടിയിട്ട് കല്ലുപ്പ് പലയിടത്തും ഉപയോഗിക്കുന്നു. ഞാൻ പറഞ്ഞു 60-ൽ പരം സാധനങ്ങൾ ഉപയോഗിച്ച് വശ്യകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വശ്യകർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റേതായ ഗുണാനുഭവങ്ങൾ പൂർവികർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിൻ്റെ പ്രകാരമാണ് ഇത്തരം പുസ്തകങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ അറിവിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം ചെയ്യുക. ഏതായാലും തീപാറും വേഗത്തിൽ നമ്മളുടെ ഒരു ആഗ്രഹം പൂവണിയുവാൻ വേണ്ടിയിട്ട് പൂർവികർ
ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ 2 പേപ്പർ എടുത്തു, ചെറിയ കഷ്ണം 2 പേപ്പർ എടുത്തു. ശേഷം മഞ്ചിരാത് വെച്ച് കല്ലുപ്പ്, അതിനുശേഷം ഒരു പട്ട, കറിക്കൊക്കെ ഇടുന്ന കറുകപ്പട്ട തന്നെയാണ്. ഇത്രയും എടുക്കുക. ഇതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത് വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ചെയ്യേണ്ട ഒരു കർമ്മമാണ്. വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ 2 പേപ്പറിൽ നിങ്ങൾ 2 പേരുടെ, ഇപ്പോൾ ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും ആണ് എങ്കിൽ ഈ സ്ത്രീയുടെയും പുരുഷൻ്റെയും പേര് എഴുതുക. ഈ മഞ്ചിരാത് കത്തിച്ചു വെച്ച്, അതായത് നെയ്വിളക്ക് കത്തിച്ചു വെച്ചതിന് ശേഷം വേണം ഈ പേപ്പർ എടുത്ത് വെച്ച് ഈ പേപ്പറിൽ 2 പേരുടെയും പേര് എഴുതേണ്ടത്. അതിനുശേഷം ഉപ്പിടുക. അതിനുശേഷം കല്ലുപ്പ് ഇടുക. ഈ പേപ്പറിൽ കല്ലുപ്പിടുക. കല്ലുപ്പ് ഇതുപോലെ വയ്ക്കുക പേരെഴുതിയതിന് ശേഷം. അതിനുശേഷം കറുകപ്പട്ടയും ചെയ്യുക. അതിനുശേഷം ഒരു മഞ്ഞ തുണിയിൽ 1 രൂപയുടെ നാണയം എടുക്കുക. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വെക്കുക. അതായത് ഈ 2 പേപ്പറിൻ്റെയും ഇടയിലായിട്ട് നമ്മൾ വെക്കുക. അതിനുശേഷം നമ്മളുടെ പേരെഴുതിയ കറുകപ്പട്ടയും ഈ ഉപ്പും അടങ്ങിയ പേരെഴുതിയ ആ പേപ്പർ നന്നായിട്ട് മടക്കുക. നന്നായിട്ടങ്ങ് മടക്കി അങ്ങ് കെട്ടുക. കെട്ടിയതിന് ശേഷം നിങ്ങൾ ഈ മഞ്ഞ തുണിയിലിരിക്കുന്ന നാണയം അത് നന്നായിട്ട് പാദം മുതൽ ശിരസ്സു വരെ ഒരു 11 പ്രാവശ്യം ഒഴിയുക. 11 പ്രാവശ്യം ഒഴിയുക. അതിനുശേഷം ഇത് മടക്കി വെച്ചാക്കുന്നത് നിങ്ങൾ അതും ഒരു 11 പ്രാവശ്യം പാദം മുതൽ ശിരസ്സു വരെ ഒഴിയുക. അതിനുശേഷം മഞ്ഞ തുണി അഴിച്ചതിന് ശേഷം ആ നാണയം പുറത്തെടുക്കുക. അത് നിങ്ങളുടെ വീട്ടിൽ അലമാരയിൽ തന്നെ വെക്കുക. ഒരു 11 ദിവസത്തോളം അത് അവിടെ തന്നെ ഇരിക്കണം. പറഞ്ഞു തരാം അതിനുശേഷം ചെയ്യേണ്ടത്. അതിനുശേഷം ഈ 2 പൊതിയും നിങ്ങളുടെ കിടക്കയിൽ, നിങ്ങൾ കിടന്നുറങ്ങുന്നിടത്ത് നിങ്ങളുടെ അടുത്ത് തന്നെ 2 തലയിണ, ഉറങ്ങുന്നിടത്ത് 2 തലയിണ വെക്കുക. ഒരു തലയിണയുടെ അടിയിൽ ഇതും വെക്കുക, മറ്റൊരു തലയിണയുടെ അടിയിൽ ഈ ഒരു പൊതിയും വെക്കുക. അതായത് 2 തലയിണയുടെ അടിയിൽ ഇത് വെക്കുക. അതിനുശേഷം എല്ലാ ദിവസവും രാത്രിയിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു 101 പ്രാവശ്യം ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലണം. ഓം ശ്രീം നമഃ. ഓം ശ്രീം നമഃ എന്ന മന്ത്രം 108 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് പാദം മുതൽ ശിരസ്സ് വരെ ഒന്ന് ഒഴിയുക. 11 ദിവസം ഇത് ആവർത്തിക്കണം. 11 ദിവസം ഇത് ആവർത്തിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു നല്ല റിസൾട്ട് കിട്ടും. പിണങ്ങിപ്പോയ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായി കാണുവാൻ സാധിക്കും. ഇത് കല്ലുപ്പും അതുപോലെ തന്നെ കറുകപ്പട്ടയും വെച്ച് ചെയ്യുന്ന വിദ്യയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഈ ഒരു കർമ്മം ചെയ്യാൻ പാടില്ല. ശുദ്ധിയോടിരിക്കുന്ന സമയത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അവസാനത്തെ ദിവസം 11 ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ കറുകപ്പട്ടയടങ്ങിയ ഈ പൊതി അത് ഒഴുകുന്ന പുഴയിൽ കളഞ്ഞേക്കുക. ഇപ്പോൾ ഒഴുകുന്ന പുഴയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ പ്ലാവോ അതല്ലെങ്കിൽ വേപ്പോ അങ്ങനെയുള്ള വൃക്ഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വൃക്ഷത്തിൻ്റെ അടുത്ത് ചെറുതായിട്ടൊന്ന് മണ്ണ് നീക്കിയതിന് ശേഷം അവിടെ കുഴിച്ചിട്ടേക്കുക. 1 രൂപ നാണയം നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദേവാലയത്തിൽ കൊണ്ടിട്ടേക്കുക. ഇത്രയും ഒരു കാര്യം ചെയ്താൽ മതി. ഇതാരും പരീക്ഷിക്കണമെന്നില്ല. ഇതൊരു അറിവിന് വേണ്ടിയിട്ട് മാത്രം പറയുന്ന കാര്യമാണ്. ഈ ഒരു കാര്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എത്ര പിണക്കമുള്ള ഒരു വ്യക്തിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുത്തു വരുന്നതായി കാണുവാൻ സാധിക്കും. വളരെ പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. വളരെ ഉപകാരപ്രദമായ പഴയ കാലഘട്ടത്തിലെ ആൾക്കാരൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ ഒരുപാട് പേർക്ക് ചെയ്ത് പ്രയോജനം കിട്ടിയ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് ദുരുപയോഗം ചെയ്യാതിരിക്കുക, പരീക്ഷിക്കാതിരിക്കുക.